ഹായ് വെൽക്കം ടു ബൾബ് ആൻഡ് ബീക്കർ യൂട്യൂബ് ചാനൽ. റിന്യൂവബിൾ എനർജി സോഴ്സിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ സോളാർ ഫർണസിനെ കുറിച്ചിട്ട്, അതായത് സോളാർ എനർജിയുടെ ആപ്ലിക്കേഷനായ സോളാർ ഫർണസിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. റിന്യൂവബിൾ എനർജി സോഴ്സിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള ഒരു 4-5 ക്ലാസ്സുകളിലായിട്ട് നമ്മൾ സോളാർ എനർജിയുടെ ആപ്ലിക്കേഷൻസ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സോളാർ എനർജിയുടെ ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സോളാർ എനർജിയുടെ നെതർ ആപ്ലിക്കേഷൻ സോളാർ ഫർണസിനെ കുറിച്ചിട്ട്, അതായത് സോളാർ എനർജിനെ ഹീറ്റ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന സോളാർ ഫർണസിനെ കുറിച്ചിട്ടാണ്. ഒരു ഓവറോൾ ചെറിയൊരു ഐഡിയ, ചെറിയൊരു ടോപ്പിക്കാണ്. ജസ്റ്റ് ഒരു ഐഡിയ, സോളാർ ഫർണസ് എന്താണ്, അതിൻ്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് സ്ലൈഡായിട്ട് നോക്കാം. സോളാർ ഫർണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോളാർ തെർമൽ എനർജിയുടെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് സോളാർ ഫർണസ്. അപ്പോൾ സോളാർ ഫർണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഇൻസ്ട്രുമെൻ്റ് ആണ്, അതായത് ഹൈ ടെമ്പറേച്ചർ കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ്. അപ്പോൾ ഇവിടെ സോളാർ റേഡിയേഷൻ ഒരു സ്ഥലത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെയുള്ള ചാർജിനെ നമ്മൾ ഹീറ്റ് ചെയ്യുന്നു. ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ നമുക്ക് ചൂടാക്കേണ്ട മെറ്റീരിയൽ, സബ്സ്റ്റൻസ്, അതിനെയാണ് നമ്മൾ ചാർജ് എന്ന് പറയുക. അപ്പോൾ സോളാർ എനർജി ഫോക്കസ് ചെയ്തിട്ട് ആ ചാർജിനെ, ആ മെറ്റീരിയലിനെ ഹീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത് എക്സ്ട്രീം ഹൈ ടെമ്പറേച്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത് യൂസ് ചെയ്യുന്നത്. ഇത് പണ്ട് കാലം മുതലേ തന്നെ ഇത് ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ സോളാർ ഫർണസിൽ ചെറിയ ഫർണസ് ഉപയോഗിച്ച് ഫയറോ വുഡോ ഒന്നും ഇല്ലാതെ തന്നെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാനും കുക്ക് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, അതിനനുസരിച്ചുള്ള ഹീറ്റ് ഇതിൽ നിന്ന് കിട്ടും. ഇനി ഈ ഫർണസിൽ മെയിൻ ആയിട്ടുള്ള ഒരു കോമ്പണന്റ് എന്ന് പറഞ്ഞാൽ ഒരു ലാർജ് പരാബോളിക് റിഫ്ലക്ടറാണ് ഇതിൻ്റെ മെയിൻ കോമ്പണന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞത്. ഓക്കെ, റിഫ്ലക്ടർ എന്ന് പറഞ്ഞാൽ കുറേ മിറേഴ്സൊക്കെ വെച്ചിട്ട് ഒരു പരാബോളിക് ഷേപ്പാക്കി മാറ്റിയതാണ് ലാർജ് പരാബോളിക് റിഫ്ലക്ടർ. ഇനി ഈ മിറേഴ്സ് എല്ലാം ഫോക്കസ് ഏരിയയിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യും. അതായത് എവിടെയാണോ നമുക്ക് ഹീറ്റ് ചെയ്യേണ്ടത് ഒരു ഫോക്കസ് ഏരിയയിൽ ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യും. അതാണ് ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ റിഫ്ലക്റ്റ് ചെയ്യും. ഈ ഒരു ഫോക്കസിൽ സണ്ണിൻ്റെ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് കൊടുക്കുന്നത് കാരണം, ആ റിഫ്ലക്ടറിലൂടെ ഫോക്കസ് ചെയ്ത് എല്ലാം കൂടി ഒറ്റ സ്ഥലത്ത് ഫോക്കസ് ചെയ്യുന്നത് കാരണം അവിടെ നല്ല ഹീറ്റ് ഉണ്ടാവും. ആ ഫോക്കസിൽ നമുക്ക് ഹീറ്റ് ചെയ്യേണ്ട മെറ്റീരിയൽ, സബ്സ്റ്റൻസ് എന്താണോ ചൂടാക്കേണ്ടത് ആ ഹീറ്റ് ചെയ്യേണ്ട ചാർജ് വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ഫോക്കസ് ചെയ്ത് കിട്ടുന്ന ഹീറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അത് ചൂടാവും. ഓക്കെ, ഇതാണ് സോളാർ ഫർണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇവിടെ സോളാർ കളക്ടറിൽ, നമ്മൾ നേരത്തെ സോളാർ കളക്ടറിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. ആ സോളാർ കളക്ടറിൽ നമ്മൾ പറഞ്ഞ പോലെ ഹേലിയോസ്റ്റാറ്റ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹേലിയോസ്റ്റാറ്റിൽ പറഞ്ഞ സെയിം പ്രിൻസിപ്പിൾ തന്നെയാണ് ഫോക്കസ് ചെയ്തിട്ട് ചൂടാക്കുക ഇവിടെയും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതൊക്കെ തന്നെയാണെങ്കിൽ പോലും ഈ സോളാർ ഫർണസിൽ ചില ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. അത് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് സോളാർ ഫർണസിനെ കുറിച്ചിട്ടാണ്. അതായത് സോളാർ എനർജിയുടെ ആപ്ലിക്കേഷനായ സോളാർ ഫർണസ് എന്താണ്, അതിൻ്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ചെറിയൊരു ഐഡിയ, ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. നന്നായിട്ട് നോക്കുക, ഒറ്റ പ്രാവശ്യം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾ നേരത്തെ കേട്ട് പരിചയമുള്ളതാണ്, അതുകൊണ്ട് ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവും. നന്നായിട്ട് നോക്കുക. ഡു വെൽ, ഓൾ ദ ബെസ്റ്റ്.